ഹലോ, എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് വിശ്രമത്തിലാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ ചെറിയ രീതിയിലൊക്കെ ഓണം ആഘോഷിച്ചു. എല്ലാവർക്കും 2 വർഷത്തിന് ശേഷം ഓണം ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ പറ്റിയ ഒരു സമയമായിരുന്നു ഇക്കൊല്ലം എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ മാക്സിമം എല്ലാവരും അടിച്ചു പൊളിച്ചു എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ അതിലും മലയാളത്തിലെ ഓണത്തിന് ആദ്യം റിലീസായിട്ടുള്ള സിനിമയാണ് പാൽത്തു ജാൻവർ. അങ്ങനെ പാൽത്തു ജാൻവർ സിനിമ കണ്ടിട്ട് കുറച്ച് ദിവസങ്ങളായി. നമ്മുടെ സമയപരിമിതി കാരണം കൊണ്ട് അതിൻ്റെ റിവ്യൂ വീഡിയോ ഒന്നും ഇടാനായിട്ടുള്ള ഒരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അതിന് ഒരു ഗ്യാപ്പൊക്കെ കിട്ടിയത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വെൽക്കം ടു ഹൈപ്സ് മീഡിയ. സിനിമ നമ്മൾ ട്രെയിലറൊക്കെ കണ്ടിട്ട് പ്രതീക്ഷിച്ച പോലെ പച്ചപ്പും ഹരിതാഭയൊക്കെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫീൽ ഗുഡ് മൂവി എന്ന് വിളിക്കാവുന്ന സിനിമയാണ്. ഈ സിനിമയുടെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. വളരെ ചെറിയൊരു സിനിമ, വളരെ കുറച്ച് ഡ്യൂറേഷൻ മാത്രമുള്ള ഒരു സിനിമയാണ്. അത് നമുക്ക് അത്യാവശ്യം തിയേറ്ററിൽ ഇരുന്നിട്ട് നമുക്ക് ചിരിക്കാനും അതുപോലെ തന്നെ കുറച്ച് ചിന്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ചെറിയൊരു സിനിമ. കുടിയാൻമല എന്ന് പറയുന്ന ഒരു മലയോര പ്രദേശം, അവിടെയുള്ള കുറെ സാധാരണക്കാരുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും അതുപോലെ തന്നെ അവരുടെ കുറച്ച് സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ അവിടുത്തെ ഈ സാധാരണക്കാരെന്ന് പറയുന്നത് കൂടുതലും വളർത്തു മൃഗങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ അവർക്ക് ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ മൃഗാശുപത്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മൃഗാശുപത്രി ടോപ്പിക്കായിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്നത് നമ്മൾ കുറെ പണ്ട് ഡോക്ടർ പശുപതിയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതിനുശേഷം പിന്നെ അങ്ങോട്ട് അങ്ങനെ ഒരു ടോപ്പിക്ക് വെച്ചിട്ടുള്ള സിനിമ എന്ന് പറയുന്നത് വന്നിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് പറയുന്ന മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറാണ്. അതും ഒരു പുതുമയുള്ള ഒരു കഥാപാത്രമാണ്. അപ്പോൾ ആ ഒരു കഥാപാത്രത്തിലൂടെയാണ് ഈ സിനിമ എന്ന് പറയുന്നത് മുന്നോട്ട് പോകുന്നത്. അതൊക്കെ കുറച്ച് ഫ്രഷ്നെസ് തരുന്ന കുറച്ച് കാര്യങ്ങളാണ്. 2 മണിക്കൂറിൽ താഴെ മാത്രമേ ഉള്ളൂ ഒരു സിനിമ. അതിൻ്റെ ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് നല്ല രസകരമായിരുന്നു. നല്ല കോമഡികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഇൻട്രസ്റ്റിംഗ് രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഇൻ്റർവെൽ ബ്ലോക്ക് എന്ന് പറയുന്നതൊക്കെ നല്ല രസമായിട്ടുണ്ടായിരുന്നു. കുറച്ചൊരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇൻ്റർവെൽ ബ്ലോക്കൊക്കെ ആയിരുന്നു നമുക്ക് കിട്ടിയത്. പക്ഷേ ഇൻ്റർവെല്ലിന് ശേഷം ഈ സിനിമ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വലിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഈ 2 മണിക്കൂറിൽ താഴെയുള്ള സിനിമ ആയിട്ട് കൂടി നല്ലൊരു ലാഗ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ. അതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് സിനിമയുടെ പിന്നീട് അങ്ങോട്ടുള്ള മെയിൻ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് അത്രത്തോളം ഒരു ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമൊന്നുമല്ലായിരുന്നു. ഒരു നോർമൽ രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് വരുന്ന കുറച്ച് തമാശകളും കാര്യങ്ങളാണ് ഈ സിനിമേനെ പിന്നെയും ഒരു എൻഗേജ് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇൻ്റർവൽ ബ്ലോക്കിൽ വരുന്ന ഒരു സീരിയസ് സിറ്റുവേഷൻ പിന്നീട് അങ്ങോട്ട് അതിനെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോയിട്ടൊന്നുമില്ലായിരുന്നു. അത് ഇൻ്റർവെല് കഴിഞ്ഞോട് കൂടിയിട്ട് പിന്നെ ആ സീൻ അവിടെ തീർന്നു. അത് ഒരു സോൾവ് ചെയ്ത് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തൊരു സിറ്റുവേഷനിലേക്കാണ് കടക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമുക്കൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഒരു ടെൻഷൻ ബിൽഡപ്പ് ചെയ്യുന്ന ഒരു കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ റിലാക്സ് ചെയ്ത് ഇങ്ങനെ കണ്ടിരിക്കാം. അവസാനം വരെ അവസാനം എല്ലാവർക്കും ഒന്ന് ചിരിച്ച് തിരിച്ചു പോരാവുന്ന ഒരു രീതിയിലുള്ള ഒരു സിനിമയായിരുന്നു പാൽത്തു ജാൻവർ. പ്രധാനമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിലെ ചില പെർഫോമൻസുകളാണ്. അത് നമ്മൾ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷമ്മി തിലകൻ അതുപോലെ തന്നെ ഇന്ദ്രൻസ്, ഈ 2 പേരുടെ കിടിലൻ പെർഫോമൻസ് നമുക്ക് പ്രതീക്ഷിക്കുക എന്നുള്ള കാര്യം. ആ പറഞ്ഞതുപോലെ തന്നെ ബേസിലാണ് ഇതിൻ്റെ ലീഡ് റോള്. അദ്ദേഹം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഷമ്മി തിലകൻ അതുപോലെ തന്നെ ഇന്ദ്രൻസ് ചെയ്തിട്ടുള്ള റോളുകളാണ്. ഷമ്മി തിലകൻ ഫസ്റ്റ് ഹാഫ് തകർത്തിട്ടുണ്ട്. മൃഗാശുപത്രിയിലെ ഡോക്ടറാണ് ഷമ്മി തിലകൻ ചെയ്തിട്ടുള്ള റോൾ എന്ന് പറയുന്ന പുള്ളി അസാധ്യമായിട്ട് അത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അത് ഡോക്ടർ എന്നുള്ള സിറ്റുവേഷൻ്റെ കാര്യമല്ല, മറിച്ച് പുള്ളിയുടെ കോമഡി ഒരുപാട് സിനിമയിലുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ടായിട്ടുണ്ട്. കില്ലരാജ്യത്ത് എന്നുള്ള സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ള തിലകൻ ചേട്ടൻ്റെ ആ ഒരു ഫിഗറൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ചില മാനറിസംസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് ആ ഒരു ഫീല് നമുക്ക് കിട്ടും. അത് ട്രെയിലർ കാണുമ്പോഴും ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു നമുക്ക്. കാരണം ആ മൊട്ടടിച്ചിട്ടുള്ള ആ ഒരു ലുക്കൊക്കെ എന്ന് പറയുന്നത് മൂക്കിലെ രാജ്യത്തിലെ തിലകൻ ചേട്ടൻ്റെ ആ ഒരു അപ്പിയറൻസ് ആയിരുന്നു. അതുപോലെ തന്നെ പുള്ളി സൈഡ് ബിസിനസ്സായിട്ടൊരു മണി ചെയിൻ ബിസിനസ്സൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മോട്ടിവേഷൻ സ്പീച്ചൊക്കെ നടത്തുന്ന കാര്യങ്ങളൊക്കെ ഒക്കെ ഗംഭീര സീനുകളാണ്. അതുപോലെ കാറിലിരുന്നിട്ട് പ്രസൂണിനെ മോട്ടിവേറ്റ് ചെയ്യിക്കുന്ന സീനൊക്കെ ഉണ്ട്. ക്ലാസ് ആയിട്ടുണ്ട് ആ സീനിലേക്ക് പെർഫോമൻസ്. പക്ഷെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞോട് കൂടിയിട്ട് പിന്നെ പുള്ളിക്ക് അധികം റോളില്ല സിനിമയിൽ. ആദ്യം മുതൽ അവസാനം വരെ ഇന്ദ്രൻസ് എന്ന് പറയുന്ന ഇന്ദ്രൻസിന്റെ മെമ്പർ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിന് അത്യാവശ്യം റോളുണ്ട്. അത് പുള്ളി നല്ല നൈസായിട്ട് തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഈ അടുത്ത് വരുന്ന സിനിമകളിലൊക്കെ ഇന്ദ്രൻസ് ചേട്ടനെ നമ്മൾ കണ്ടിട്ടുള്ളത് കൂടുതലും സീരിയസ് ഇമോഷണൽ റോളുകളിലൊക്കെയാണ്. നമുക്ക് അത് തന്നെ സ്ഥിരമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു മടുപ്പൊക്കെ ഫീൽ ചെയ്യും. നമ്മൾ പുള്ളിയുടെ പണ്ടത്തെ കോമഡിയൊക്കെ ഒരുപാട് കണ്ട് ഇഷ്ടപ്പെട്ട് വളർന്നു വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കോമഡി ട്രാക്കിലേക്ക് പുള്ളി പിന്നെയും വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അതുപോലെ ജോണി ആൻ്റണിയുടെ, ജോണി ആൻ്റണി എന്ന് പറയുന്നത് ഈ അടുത്ത് കുറേ കോമഡി കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇതിനകത്താണെന്നുണ്ടെങ്കിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് കുറച്ച് ഇമോഷണൽ ട്രാക്കിലൂടെ കടന്നു പോകുന്ന ഒരു ക്യാരക്ടറാണ്.
പുള്ളി ഇതിനകത്തൊരു ഇമ്പോർട്ടൻറ്റ് റോള് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ ഈ സിനിമ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒ ടി ടി കണ്ടന്റ് അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിമിനുള്ള ഒരു കണ്ടന്റ് പോലെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അത്രയും ഒരു ചെറിയൊരു സംഗതി മാത്രമാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പം അതൊരു ഒ ടി ടി സ്ട്രീമിങ്ങിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു ആക്സെപ്റ്റൻസ് ഒക്കെ കിട്ടുമായിരുന്ന ഒരു സിനിമയാണ്. തിയേറ്ററിൽ പോയിട്ട് ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ഒന്നും തരുന്ന ഒരു സിനിമ എന്നല്ല. ഓണാവധിക്ക് വരുന്ന സിനിമ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫാമിലീസ് ഒക്കെ തിയേറ്ററിൽ സിനിമ കാണാനായിട്ട് ഉണ്ടായിരുന്നു. ഫാമിലീസിനൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ കൂടിയാണ്. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് അറിയിക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് നല്ല ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും മറക്കാതെ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സ്റ്റേ ട്യൂൺ ടു ഹൈപ്സ് മീഡിയ.